ഗ്രീറ്റിംഗ്സ് എവ്രി വൺ. നമ്മളിന്നൊരു പുതിയ മൊഡ്യൂൾ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു റിഡിലാണ്, നിങ്ങൾ എന്താണെന്ന് പറയണം. ഓക്കെ. ഈ സാധനം നമുക്ക് എല്ലാവരും എല്ലാ സമയത്തും എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനം. പക്ഷേ നമുക്കിതെന്താണെന്ന് മെഷർ ചെയ്യാൻ പറ്റത്തില്ല, എന്താണെന്ന് യഥാർത്ഥത്തിൽ ഡിഫൈൻ ചെയ്യാനും പറ്റത്തില്ല. നമുക്കത് കൈ പിടിക്കാൻ പറ്റത്തില്ല, നമുക്ക് കടിക്കാൻ പറ്റത്തില്ല, ഒന്നും ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പഠിക്കുന്നൊരു സംഭവമല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു സാധനമല്ല. അതെന്താണ്? യെസ്, ദി ആൻസർ ഇസ് കോൺഷ്യസ്നെസ്. എല്ലാ സയൻസും എല്ലാ ബ്രാഞ്ചിനും അവരുടേതായ ഫണ്ടമെൻ്റലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അബ്സ്ട്രാക്റ്റായിട്ട് ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും എല്ലാ ബ്രാഞ്ചസിലുണ്ട്. സേ ഫോർ എക്സാമ്പിൾ, ചില ഫിസിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എനർജിയും സ്പേസും തമ്മിലുള്ള റിലേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചില സിമ്പിൾ ഡെഫിനിഷൻ വെച്ചിട്ടായിരിക്കും അതിന് ആൻസർ തരുന്നത്. അല്ലാതെ അവർക്ക് അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റണമെന്നില്ല. സേ ഫോർ എക്സാമ്പിൾ, ബയോളജിസ്റ്റിൻ്റെ കേസിൽ അവർക്ക് ഒരു ജീവിച്ചിരിപ്പുണ്ടോ, അലൈവാണോ അല്ലയോ എന്നുള്ളത് പറയാൻ പറ്റും. പക്ഷേ എന്താണൊരു ലൈഫ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡൗട്ടായിരിക്കും. അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റിനും കോൺഷ്യസ്നെസ് അതുപോലെയാണ്. നമുക്ക് എന്താണെന്നുള്ളത് ഉള്ളിലറിയായിരിക്കും, പക്ഷെ അത് ഡിഫൈൻ ചെയ്യാൻ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, വിൽ ഗെറ്റ് സ്ലിപ്പറി ആൻസേഴ്സ് ഫോർ ദാറ്റ്. പക്ഷേ നമ്മുടെ ഇവിടെ കമ്മ്യൂണിക്കേഷൻ പേർപ്പസിനും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും നമ്മളിവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ വേരിയിങ് ഡിഗ്രി ഓഫ് അവെയർനെസ് ഓഫ് അവർ സെൽസ് ആൻഡ് ദി എക്സ്റ്റേണൽ വേൾഡ്. ഒരൊറ്റ നിമിഷത്തിൽ പലതരത്തിലുള്ള അവെയർനെസ് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാനും അതിനെ ഓർഗനൈസ് ചെയ്യാനും അതിനെ സ്റ്റോർ ചെയ്യാനും അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നൊരു വസ്തുവാണ് കോൺഷ്യസ്നെസ്. ഓക്കെ, അമേരിക്കൻ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള വില്യം ജെയിംസ് കോൺഷ്യസ്നെസ്സിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എ കണ്ടിന്യൂസ്ലി മൂവിങ്, ഷിഫ്റ്റിംഗ് ആൻഡ് അൺബ്രോക്കൺ സ്ട്രീം, ഹെൻസ് ദ ടേം സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ്. അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഒരു റിവർ പോലെ ഫ്ലോ ചെയ്യുന്ന ഒരു നിൽക്കാത്ത ഒരു പ്രോസസ്സാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഇത് നിലയ്ക്കാത്തതാണെന്നാണ് വില്യം ജെയിംസ് പറയുന്നത്. അതുപോലെ പല ആൾക്കാരും ഇതിനെ പല രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ചിലർ വിചാരിച്ചേക്കുന്നതൊരു നമ്മുടെ ബ്രെയിൻ തന്നെ ഫ്ലാഷ് ലൈറ്റ് പോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തോട്ട് ലൈറ്റ് അടിക്കുന്ന രീതിയിലോട്ടുള്ളൊരു പ്രോസസ്സിനെയാണ് ആയിട്ടായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പോയിൻ്റ് എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് എപ്പോഴും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറയുന്ന വാക്കുകളെ ശ്രദ്ധിക്കുന്നു, പക്ഷേ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആലോചിക്കാം, ഇന്ന് രാവിലെ ഞാൻ വൃത്തിക്ക് കുളിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ കുളിക്കണമായിരുന്നു എന്ന് ചിലവരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ കസേര നല്ല കംഫർട്ടബിൾ ആണല്ലോ, കട്ടിൽ കാണുന്നു, പോയി കിടന്ന് ഉറങ്ങാമല്ലോ, എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഷിഫ്റ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്, സഡൻ ഷിഫ്റ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്. ആക്ച്വലി കോൺഷ്യസ്നെസ് നമ്മുടെ ഫ്യൂച്ചറിനെ പ്ലാൻ ചെയ്യാനും അതുപോലെ കോൺസിക്വൻസസ് കൺസിഡർ ചെയ്യാനും നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യാനും പഴയ കാര്യങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നൊരു ബ്രോഡ് കോൺസെപ്റ്റാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഏറ്റവും നമുക്ക് അറിയുന്നതും എന്നാൽ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ളത് ഒരു കോൺസെപ്റ്റ്. ഇറ്റ്സ് എ കൈൻഡ് ഓഫ് ഫോഴ്സ് അല്ലേ, ഒരു വലിയ ഫോഴ്സാണ്. പക്ഷേ ഈ ഫോഴ്സ് നമ്മുടെ തലയ്ക്കകത്താണ്. നമ്മുടെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ പല രീതിയിൽ നമ്മൾ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത്, ഓൾട്ടേർഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ, ഇതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് നടക്കുന്നത്. ഇപ്പോൾ ഡ്രീമിങ്ങിൽ, ഫിസിയോളജിക്കലി സ്പാർക്ഡ് ആയിട്ടുള്ള സമയത്ത്, ഡ്രഗ് യൂസ് ചെയ്യുന്ന സമയത്ത് വരെ, ഹാലൂസിനേഷൻ കിട്ടുന്ന സമയം, ട്രിഗർ ചെയ്യുന്ന സമയം, മെഡിറ്റേഷൻ്റെ സമയം, ഹിപ്നോസിസിൻ്റെ സമയത്ത്, ഇതെല്ലാം ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കോൺഷ്യസ്നെസ് ആയിരിക്കും നമുക്ക്. നമ്മൾ ആ കോൺഷ്യസ്നെസ്സിനെയാണ് നമ്മൾ ഈ മൊഡ്യൂളിൽ സൂക്ഷ്മമായിട്ട് നോക്കാൻ പോകുന്നത്, സ്റ്റേറ്റ്സ് ഓഫ് കോൺഷ്യസ്നെസ്. ഓക്കെ, ബയോളജിക്കൽ റിതംസ് എന്ന് പറയുമ്പം ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് സൈക്ലിക് ചേഞ്ചസ് ഇൻ ബോഡിലി പ്രോസസ്സ്. ബയോളജിക്കൽ റിതംസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു കോൺഷ്യസ് എക്സ്പീരിയൻസിനെ കാണിക്കുന്നത്. ഓക്കെ, അതിൽ തന്നെ പല വേവിലായിരിക്കും നമ്മുടെ ലൈഫ് പോകുന്നത്. സേ ഫോർ എക്സാമ്പിൾ, ചില സമയത്ത് നമുക്ക് ഭയങ്കര അലേർട്ടായിരിക്കും, ചില സമയത്ത് എനർജറ്റിക് ആയിരിക്കും, ആൻഡ് ഇപ്പം നിങ്ങൾക്ക് വേറൊരു മൂഡായിരിക്കും. അപ്പം ഇതെന്ത് തന്നെയാണേലും നമുക്കൊക്കെ ഒരു റെഗുലറായിട്ടുള്ള ഷിഫ്റ്റ് ഉണ്ടാകുന്നുണ്ട് നമ്മുടെ എക്സ്പീരിയൻസിൽ. അത് എല്ലാ ദിവസവും വേറെ ആവാം,
ചിലപ്പോൾ സെയിം ആയിരിക്കാം, എന്നാലും ഒരു ചെറിയൊരു ഓൾട്ടറേഷൻ എപ്പോഴും കാണിക്കും. ഓക്കെ, സൈക്കോളജിസ്റ്റുകളും സയൻറ്റിസ്റ്റുകളും ഈ ഒരു ചേഞ്ചിനെയാണ് ബയോളജിക്കൽ റിതംസ് എന്ന് പറയുന്നത്. ഇറ്റ്സ് എ സൈക്ലിക് ചേഞ്ച് ഇൻ ബോഡിലി പ്രോസസ്സ്. ഇത് തന്നെ നമ്മുടെ ബോഡിയിൽ ഒരു ദിവസത്തിനുള്ളിൽ നടക്കുന്നതാണ് സർക്കാഡിയൻ റിതംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇറ്റ് ഈസ് ഡിറൈവ്ഡ്, സർക്കാഡിയൻ റിതംസ് ഇസ് ഡിറൈവ്ഡ് ഫ്രം ദ ലാറ്റിൻ വേർഡ് മീനിങ് എറൗണ്ട് ആൻഡ് എ ഡേ. ഒരു ദിവസത്തിൽ തന്നെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഈ ഫ്ലക്ച്വേഷൻസിനെയാണ് സർക്കാഡിയൻ റിതംസ് എന്ന് വിളിക്കുന്നത്. ചില സർക്കാഡിയൻ റിതംസ് എന്ന് പറയുന്നത് ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിലായിരിക്കും. സേ ഫോർ എക്സാമ്പിൾ, നമുക്ക് 2-3 മണിക്കൂർ കഴിയുമ്പം വിശക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് വിശക്കുന്നവരും ഉണ്ടാവും. അതുപോലെ തന്നെ ലോങ് ടേമിലും സർക്കാഡിയൻ റിതംസ് നടക്കാം. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ചില ആനിമൽസിന് കണ്ടിട്ടില്ല, മെയ്റ്റിംഗ് സീസൺ എന്ന് പറയുന്നത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും, ഒരു സീസണിൽ മാത്രമായിരിക്കും അവർ മെയ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഇയർ സമയത്തായിരിക്കും അത് നടക്കുന്നത്. അതുപോലെ തന്നെ ഫീമെയിൽസിൻ്റെ കേസിലും മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത് ഒരു പീരീഡുണ്ട്, ലൈക്ക് 28 days ആണ് ആവറേജ് പറയുന്നത്. അപ്പം ബേസിക്കലി സർക്കാഡിയൻ റിതംസ് എന്ന് പറയുമ്പം അതിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ട്. ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുമ്പം അലേർട്ട്നെസ്സിൻ്റെ കേസിൽ, എനർജീൻ്റെ കേസിൽ, മൂഡിൻ്റെ കേസിൽ ഒരു ദിവസത്തിൽ ഇതൊക്കെ മാറുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ഫിനോമിനയാണ് സർക്കാഡിയൻ റിതംസ്. ആൻഡ് റിസർച്ചുകൾ പറയുന്നത് ഈ ഷിഫ്റ്റുകൾ ഒക്കെ നമ്മുടെ ബോഡിലി ആയിട്ടുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസിനനുസരിച്ച് തന്നെയായിരിക്കും. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഓരോ ബിഹേവിയറിനും ഫിസിയോളജിക്കലായിട്ടുള്ള ഒരു കോസേഷൻ ഫാക്ടർ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ എനർജി, മൂഡ്, അലേർട്ട്നെസ് ഒക്കെ നമ്മുടെ ബോഡിലി പ്രോസസ്സുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ എങ്ങനെയാണിത് റിലേറ്റഡ്? സേ ഫോർ എക്സാമ്പിൾ, ചില കാര്യങ്ങളിപ്പം നമ്മുടെ ബോഡി ടെമ്പറേച്ചർ, നമ്മുടെ ഹോർമോൺസിൻ്റെ അളവ്, ബ്ലഡ് പ്രഷർ, പിന്നെ അങ്ങനത്തെ പോലെ കുറേ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനത്തെ പല മൂഡും കാര്യങ്ങളൊക്കെ. ചില മനുഷ്യർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ആയിട്ടിരിക്കുന്നത് ആഫ്റ്റർനൂൺ ആയിരിക്കും. അങ്ങനെയുള്ളവർ ഏറ്റവും കൂടുതൽ അലേർട്ട്നെസ് ഒക്കെ കാണിക്കുന്നത് ആഫ്റ്റർനൂൺ ടൈമിലായിരിക്കും. എന്നാൽ അതേസമയം രാവിലെ അവർ ഭയങ്കര ലേസി ആയിരിക്കും. ഓക്കെ, ഇതൊരു ജനറൽ കേസ് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കാര്യത്തിൽ നമ്മുടെ ഇൻഡിവിജ്വൽസിൻ്റെ കേസിൽ എല്ലാ ഇൻഡിവിജ്വൽസും ഡിഫറെൻ്റ് ആണ്. ഇപ്പം നിങ്ങളിൽ തന്നെ ഉണ്ടാവും മോർണിംഗ് പേഴ്സൺസ് ഉണ്ടാവും, അതുപോലെ ചിലർക്കുണ്ടാവും നൈറ്റായിട്ടായിരിക്കും കുറച്ച് എനർജറ്റിക് ആവാനെങ്കിൽ വൈകിട്ടാവുന്നവരുണ്ടാവും. ചിലർ രാവിലെ ആയിരിക്കും, ചിലർ രാവിലെ ഭയങ്കര ദേഷ്യക്കാരായിരിക്കും, നോട്ട് അറ്റ് ഓൾ എ മോർണിംഗ് പേഴ്സൺ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസിയോളജിക്കൽ ചേഞ്ചസ് തന്നെയാണ് കാരണം. അതുമാത്രമല്ല, വയസ്സ് കൂടുമ്പോഴും നമ്മുടെ സർക്കാഡിയൻ റിതംസിൽ മാറ്റം ഉണ്ടാവാം. അപ്പം വയസ്സ് കൂടുന്തോറും അവരുടെ സർക്കാഡിയൻ റിതം പീക്കായിട്ട് നിൽക്കുന്നത് രാവിലെ സമയങ്ങളിലായിരിക്കും. ഇത് ആക്ച്വലി കോൺഷ്യസ്നെസ് ആവട്ടെ, ഈ പറയുന്ന ഇതിൻ്റെ ഒരു ഫാക്ടറായ സർക്കാഡിയൻ റിതം ആവട്ടെ, ഇതൊക്കെ സബ്ജക്റ്റീവ് ഫീലിങ്സ് ആണല്ലേ. നമ്മൾ എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയിൽ ഈ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇതെല്ലാം അലേർട്ട്നെസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇറ്റ്സ് ഓൾ സബ്ജക്റ്റീവ്. ഓക്കെ, ഏത് പെർഫോമൻസാണ് നമ്മൾ ചെയ്യുന്നത് ഒക്കെ അനുസരിച്ചിരിക്കും. സ്റ്റഡീസ് പറയുന്നത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഒക്കെ ഇൻറ്റേർണൽ പ്രോസസ്സൊക്കെ കൂടിയിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക. നമ്മുടെ പേഴ്സണലി നമ്മൾ ബെസ്റ്റ് ആവുന്നത് ആ സമയത്താണ്, എസ്പെഷ്യലി ഫോർ ഫിസിക്കൽ ടാസ്കൊക്കെ ചെയ്യണമെങ്കിൽ. പക്ഷെ മെൻ്റൽ ടാസ്കിൻ്റെ കേസിൽ ഡിഫറൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും എന്താണ് സർക്കാഡിയൻ റിതംസ് എന്നുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ ഈ ബോഡി പ്രോസസ്സ്, നമ്മുടെ ഈ മെൻ്റൽ അലേർട്ട്നെസ്സും കാര്യങ്ങളൊക്കെ ഒരു ദിവസം തന്നെ ഓരോ സമയത്തും വേറെ വേറെയാണെന്ന് പറയുന്നു. ഓക്കെ, വിച്ച് മീൻസ് നമ്മുടെ ഈ പ്രോസസ്സുകളെല്ലാം ഇൻറ്റേർണലി ഒരു ബയോളജിക്കൽ മെക്കാനിസം പോലെയാണ് നടക്കുന്നത്. ഓരോ സമയത്താണ് ഓരോ ദിവസം ഇത് ട്രിഗർ ചെയ്യുന്നത്, അല്ലേ? ഒരു റെഗുലേഷൻ നടക്കുന്നുണ്ട്. വിച്ച് മീൻസ് നമ്മുടെ ഉള്ളിലൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടെന്ന്, അതായത് ഓരോ സർക്കാഡിയൻ റിതംസിനും നമ്മളെ സഹായിക്കുന്നൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫിസിയോളജിക്കൽ പോർഷനാണ് സുപ്രാ കയസ്മെറ്റിക് ന്യൂക്ലിയസ്. SCN. നമ്മുടെ ഹൈപ്പോതലാമസിൽ ലൊക്കേറ്റ് ചെയ്യുന്നൊരു സ്ട്രക്ചറാണ്. ഇതാണ് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. ഓക്കെ, വെൽഷ് അതുപോലെ പുള്ളിയുടെ കൊളീഗ്സൊക്കെ 1995 ഒരു സ്റ്റഡി നടത്തി. അതിൽ സുപ്രാ കയസ്മെറ്റിക് ന്യൂക്ലിയസ് എടുത്തു കളഞ്ഞു. റാറ്റ്സിൻ്റെ അടുത്ത് നിന്ന് SCN എടുത്തു കളഞ്ഞു. ഓക്കെ,
എന്നിട്ട് അവർ ഓരോ സെല്ലും ഇൻഡിവിജ്വലി ആക്ടിവിറ്റീസൊക്കെ നോക്കി. ഇപ്പം മനസ്സിലായി എല്ലാ സെല്ലും റെഗുലർ സൈക്കിൾസ് ഓഫ് ആക്ടിവിറ്റിയാണ് കാണിച്ചത്. അതായത് എല്ലാ ദിവസവും ഒരേപോലെ, നോ ചേഞ്ചസ് എന്നുള്ള രീതിയിൽ കാണിച്ചു. അപ്പം ഇത് ഈ സ്റ്റഡീനെ, അതായത് സുപ്രാ കാസ്മറ്റിക് ന്യൂക്ലിയസും ബയോളജിക്കൽ ക്ലോക്കും തമ്മിലുള്ള റിലേഷനൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ സഹായിക്കുന്നു. അപ്പം വെൻ യു ആർ റൈറ്റിംഗ് ദിസ് യു ഷുഡ് ഓൾസോ റൈറ്റ് ദി എക്സ്പെരിമെൻറ്റ്. ഇറ്റ്സ് എ സ്മോൾ എക്സ്പെരിമെൻറ്റ് എന്ന് വെച്ച് SEN എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്സൈഡ് വേൾഡുമായിട്ട് അൺറെസ്പോൺസീവ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതായത് ഇപ്പം ചില ദിവസങ്ങളിൽ നമുക്കറിയാം ബയോളജിക്കൽ ക്ലോക്കാണ് ഒരു സമയത്ത് നമ്മളെ അലാമില്ലെങ്കിലും തന്നെ എഴുന്നേൽക്കാനുള്ള ഹെൽപ്പ് ചെയ്യുന്നത്. അതിനുള്ളൊരു ചാൻസ് തരുന്നത് ബയോളജിക്കൽ ക്ലോക്കാണ് ഇൻറ്റേർണലി. പക്ഷേ ചില കേസുകളിൽ ഇത് SEN എന്ന് പറയുന്നത് അത് ഒരു അൺറെസ്പോൺസീവ് അല്ല. ചില കേസുകളിൽ ലൈറ്റ് കൂടുന്ന സമയത്ത് നമ്മൾ തന്നെ എഴുന്നേൽക്കും, ഇല്ലേ? വെളിച്ചം റൂമിലോട്ട് പെട്ടെന്ന് കൂടുന്നതോറും. അപ്പം പല ഫാക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, ബയോളജിക്കൽ ക്ലോക്ക് ആണെങ്കിൽ പോലും അത് ആക്യുറേറ്റ് ആവണമെന്നില്ല. അതിന് പല ഫാക്ടേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇപ്പോൾ മോർണിംഗ് ലൈറ്റ് അത് നമ്മുടെ ഇൻറ്റേർണൽ ബയോളജിക്കൽ ക്ലോക്കിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ആക്ച്വലി നല്ലതാണെന്നാണ് പറയുന്നത്. ഒരു ചെറിയ ചേഞ്ച് വേണം. ഇപ്പം ഇങ്ങനൊരു ചേഞ്ച് ഇല്ല എന്ന് വിചാരിക്കുക. ഇപ്പോൾ ആനിമൽസിൻ്റെ കേസിലും നമ്മുടെ കേസിലൊക്കെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് എല്ലാം ഒരേ സമയത്താണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു 24 hour സൈക്കിളായിട്ട് നമ്മൾ ഒരു റോബോട്ട്സിനെ പോലെ ജീവിക്കുകയാണ്. അതായത് നമ്മളെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഫിസിയോളജിക്കൽ കാര്യങ്ങൾ നമ്മുടെ എക്സ്റ്റേണൽ വേൾഡ് നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലായിരിക്കും. വിച്ച് മീൻസ് നമുക്ക് എക്സ്റ്റേണൽ വേൾഡുമായിട്ടുള്ളൊരു സിങ്ക് നഷ്ടപ്പെടും. ഓക്കെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വാട്ടർ ബയോളജിക്കൽ റിതംസ് എന്താണ്, സർക്കാഡിയൻ റിതംസ്, അതിൽ വരുന്ന നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് പറഞ്ഞു. ഞാനൊരു ചെറിയ എക്സസൈസ് തരാം. നിങ്ങളൊരു മോർണിംഗ് പേഴ്സൺ ആണോ അതോ നൈറ്റ് പേഴ്സൺ ആണോ എന്നറിയാൻ വേണ്ടി. ഇപ്പം ബാരൻ്റെ ടെക്സ്റ്റ് ഉള്ളവർക്ക് പേജ് നമ്പർ 129 എടുക്കാം. ഈ ഇമേജ് നിങ്ങൾ നോക്കിയാലും മതി. അപ്പം ഇതിൽ ഒരു 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിൽ 10 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് 8 അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ ഡേ ആണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ യു ക്യാൻ സേ ദാറ്റ് യു ആർ എ മോർണിംഗ് പേഴ്സൺ ദാൻ ദ നൈറ്റ് പേഴ്സൺ. നേരെ തിരിച്ചു, നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ യു ക്യാൻ സേ യു ആർ എ നൈറ്റ് പേഴ്സൺ. സോ ഡൂ ദിസ്. ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും എന്താണെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കുന്നവരുണ്ട്. എന്നാൽ അതേസമയം ചില സമയത്ത് നമ്മൾ ബ്ലാങ്ക് ആവുന്ന സിറ്റുവേഷനുണ്ട്. ഇപ്പോൾ ക്ലാസ്സിലിരുന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരു ചോക്ക് എടുത്തിട്ട് മിസ്സ് തലക്കെറിയുന്നു. കാരണം നിങ്ങൾ ക്ലാസ്സിലുണ്ട്, പക്ഷെ നിങ്ങൾ ഏതോ ലോകത്താണ്, അല്ലേ? അങ്ങനെ ഉള്ള സിറ്റുവേഷൻസ് ഒരുപാടുണ്ടായിട്ടുണ്ടാവാം. സേ ഫോർ എക്സാമ്പിൾ പല ആക്സിഡൻറ്റ്സ് നടക്കുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ട്, നമ്മൾ കണ്ടീഷൻഡാണ്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ യൂസ് ചെയ്യുന്നു. അപ്പം സാധാരണ നമ്മൾ നേരെ നോക്കി വണ്ടി ഓടിക്കുമായിരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാടി വരുന്ന ഒരു സൈക്കിളുകാരനെ കാണുന്നു, മനസ്സിലാക്കുന്നു, അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഓടിക്കുന്നുണ്ട്, നമുക്കറിയാം ഓടിക്കാൻ, പക്ഷെ നമ്മുടെ ശ്രദ്ധ ഫോണിലായതുകൊണ്ട് സെലക്റ്റീവായിട്ടുള്ള അറ്റൻഷൻ പോകുന്നത് ഫോണിലാണ്. അപ്പം നമ്മുടെ ആ ഒരു ചെറിയ എപ്പോഴും നടക്കാവുന്ന ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഫോൺ നോക്കിക്കൊണ്ട് അത് നഷ്ടപ്പെടും. അങ്ങനെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ഫോൺ എടുത്തുകൊണ്ട് വണ്ടി ഓടിക്കരുത്, ഫോൺ യൂസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കരുത്. ഇറ്റ് ഈസ് ദാറ്റ് ഡേഞ്ചറസ്. ബിക്കോസ് റോഡ്സ് ആർ ഫിൽഡ് വിത്ത് ഇഡിയറ്റ്സ് എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമുക്ക് എന്തും സംഭവിക്കാം, അത് കോൺഷ്യസ് ആയിട്ടിരിക്കുക. അപ്പം ഞാനിവിടെ പറഞ്ഞു തന്ന പോയിൻ്റ് ഇതാണ്. നമ്മൾ ആസ് എ ഹ്യൂമൻ ബീയിങ് ഷിഫ്റ്റ് ചെയ്യാൻ ഒരു സമയത്ത് തന്നെ ഒരുപാട് ശ്രദ്ധ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കോൺഷ്യസ്നെസ് മാറാനുള്ള ചാൻസും ഷിഫ്റ്റ് ചെയ്യാനുള്ള ചാൻസും ഹൈ ആണ്. ഒരു മൊമെൻറ്റ് നമ്മൾ ഒരു ലെക്ചർ കേട്ടുകൊണ്ടിരിക്കുന്നു, ഒരു മൊമെൻറ്റ് നമ്മൾ വീട്ടിലടുക്കളയിൽ ശ്രദ്ധ പോകുന്നു. ഡേ ഡ്രീം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നു. നമുക്ക് ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് കുറച്ച് ക്ലോസ് ആയിട്ട് നോക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ ഷിഫ്റ്റുകൾ ഉണ്ടാകുന്നത്? കോൺഷ്യസ്നെസ് നമ്മൾ എഴുന്നേറ്റിരിക്കുമ്പോൾ തന്നെ ഒരു വേക്കിംഗ് സ്റ്റേറ്റിൽ തന്നെ എന്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്? ഓക്കെ, നമ്മൾ വേക്കിംഗ് സ്റ്റേറ്റിനെ കുറിച്ചാണ്, വേക്കിംഗ് സ്റ്റേറ്റ്സ് ഓഫ് കോൺഷ്യസ്നെസ്സിനെ കുറിച്ചാണ് ഇനിയും പറയാൻ പോകുന്നത്. ഓക്കെ, ഇതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് 2 രീതിയിൽ നമുക്കിതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. സേ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പല്ല് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല തോട്ട്സുകളുണ്ടാകും. നമ്മൾ ഏതൊക്കെയോ ലോകത്ത് പോകും. അല്ലെങ്കിൽ നമ്മളൊരു ഭക്ഷണം ഉണ്ടായിച്ചുകൊണ്ടിരിക്കുമ്പം വേറൊരാളോട് സംസാരിക്കാൻ പറ്റുന്നു. എങ്ങനെ നമുക്കിത് പറ്റുന്നത്? ഇതിന് ആൻസർ പറയാൻ 2 രീതിയിൽ നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് 2 രീതിയിലുള്ളൊരു അറ്റൻഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കണേ, അത് നമ്മൾ പറയണം. നമ്മൾ ഓട്ടോമാറ്റിക്കലി അധികം എഫേർട്ടൊന്നും എടുക്കാതെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നൊരു പ്രോസസ്സ്, അതിനെയാണ് ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് എന്ന് പറയുന്നത്. പ്രോസസ്സിങ് ഓഫ് ഇൻഫർമേഷൻ വിത്ത് മിനിമൽ കോൺഷ്യസ് അവെയർനെസ്. ഓക്കെ, ഇവിടെ നമ്മുടെ ഭാഗത്ത് നിന്ന് വലിയ കോൺഷ്യസ് അവെയർനെസ് ഒന്നും വേണ്ട, ഇത് ഓട്ടോമാറ്റിക്കലി നടക്കുന്നതാണ്. ഓക്കെ, അതിൽ തന്നെ സബ്ജക്റ്റിവിറ്റി ഉണ്ട്.
പക്ഷേ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പാട്ട് കേൾക്കുന്നു. ഇതൊക്കെ ഒരു ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്. കാരണം രണ്ട് ആക്ടിവിറ്റിയും, പാട്ട് കേൾക്കുന്നതാവട്ടെ ഡ്രൈവിങ്ങും ആവട്ടെ, ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകളാണ്. അതേസമയം ഇതിന് കോൺട്രാസ്റ്റിംഗ് ആയിട്ട് രണ്ടാമതൊരു ലെവൽ ഓഫ് അറ്റൻഷൻ ഉണ്ട്. ദെൻ കൺട്രോൾഡ് പ്രോസസ്സിംഗ് എന്ന് പറയാം. പേര് പോലെ തന്നെ പ്രോസസ്സിംഗ് ഓഫ് ഇൻഫർമേഷൻ വിത്ത് റിലേറ്റീവ്ലി ഹൈ ലെവൽസ് ഓഫ് കോൺഷ്യസ് അവെയർനെസ്. ഇവിടെ നമ്മൾ ചുമ്മാതെ ഓട്ടോമാറ്റിക്കലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വി നീഡ് കൺട്രോൾ ഓഫ് അവർ തോട്ട്സ് ആൻഡ് ബിഹേവിയർ. നമ്മൾ ഭയങ്കര എഫേർട്ട് എടുത്താലേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഒരു കാര്യം വരുമ്പോൾ നമ്മൾ അതിലോട്ട് കെയർഫുള്ളായിട്ടുള്ള അറ്റൻഡ് ചെയ്യുകയും അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കൺട്രോൾ പ്രോസസ്സ്. അപ്പം ബേസിക്കലി അവിടെ പല്ല് തേച്ചുകൊണ്ടിരുന്ന ഞാൻ വേറെ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് ഞാൻ കോൺഷ്യസ്ലി ആയിരിക്കും, കോൺഷ്യസ് അവെയർനെസ് ആയിട്ട് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാവാം. അതും സബ്ജക്റ്റീവാണ്. അപ്പം കൺട്രോൾ പ്രോസസ്സിംഗ് എന്ന് പറയുമ്പം ഭയങ്കര ഒരു സമയത്ത് ഒന്നേ മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ അത്രയും കൺട്രോൾഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. സ്റ്റഡീസ് ഇതിനെ സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും അധികം എഫേർട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും ആൻഡ് കമ്പയർഡ് ടു കൺട്രോൾ പ്രോസസ്സിംഗ്. കൺട്രോൾ പ്രോസസ്സിങ്ങിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ല, അതിനൊരു എഫേർട്ട് വേണം. നമ്മൾ വണ്ടി ഓടിക്കുന്ന കേസ് പറഞ്ഞു. അതെന്തുകൊണ്ട് ഓട്ടോമാറ്റിക് പ്രോസസ്സിൽ വരുന്നത്? കാരണം നമ്മൾ വെൽ പ്രാക്ടീസ് ചെയ്തൊരു കാര്യമാണ്, നമുക്ക് കണ്ടീഷൻഡ് ആയിട്ടുള്ള കാര്യമാണ് ഡ്രൈവിങ്, അല്ലെങ്കിൽ ലേൺ ചെയ്ത കാര്യമാണ്. അതെന്തും ആവട്ടെ. അപ്പോൾ കുക്കിങ്ങിൻ്റെ കേസിൽ നമുക്ക് കുക്ക് ചെയ്ത് ശീലമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, ബിക്കോസ് വി ഹാവ് ലേൺഡ് ഇറ്റ്. അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്ങിൽ വരുന്നു. നമുക്കൊരു കോൺഷ്യസ് ഇൻറ്റൻഷൻ്റെ ആവശ്യമില്ല. ഓക്കെ, അത് ട്രിഗർ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് മാനറിൽ ഒരു സ്പെസിഫിക് സ്റ്റിമുലയും ഈവൻസൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ ചെയ്തു പോകും. ഞാൻ തന്നെ അതിശയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പം ചില സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവെയർ ആയിരിക്കില്ല. അത് ഞാൻ പിന്നെ ആയിരിക്കും ആലോചിക്കുന്നത്. ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഓടിച്ചല്ലോ എന്ന് വിചാരിക്കും. ചില സമയത്ത് ഉറക്കം തൂങ്ങി വണ്ടി ഓടിച്ച കേസുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഐ വാസ് ലൈക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എത്തിയോ, ഇതെങ്ങനെ എത്തി? ബിക്കോസ് ഇത് നമ്മൾ കണ്ടീഷൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ആൻഡ് ഇറ്റ് കംസ് അണ്ടർ ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്. ഓഫ് കോഴ്സ് ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചാണ്, അപ്പോൾ ഇതിൽ പെർസെപ്ഷനും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പെർസെപ്ഷനും അറ്റൻഷനും ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് നമ്മളെങ്ങനെ നമ്മുടെ വേൾഡിനെ പെർസീവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ കോൺഷ്യസ്നെസ് പോകാം എന്നാണ് ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ ഇന്ന് രാവിലെ ഒരു പോഡ്കാസ്റ്റ് കേൾക്കുമായിരുന്നു. അപ്പോൾ അതിൽ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. കോൺഷ്യസ്നെസ് ഇസ് തറോലി സബ്ജക്റ്റീവ് എന്നാണ് പറയുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ, അതുകൊണ്ടാണ് ഇതിനെ ഡിഫൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത്. ഓക്കെ, അതായത് ഇപ്പം നമുക്ക് പറയാം കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ അവെയർനെസ്സാണ്. നമ്മളിപ്പം എന്താണോ ചെയ്യുന്നത്, അല്ല ആക്ടിവിറ്റീസ് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ക്ലാസ് എടുക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അത് തന്നെ പലർക്കും ഡിഫറെൻ്റാണ്. എൻ്റെ ഉള്ളിലെ അവെയർനെസ്സും എൻ്റെ ഉള്ളിലെ പെർസെപ്ഷനും ബേസ് ചെയ്തിട്ടേ എൻ്റെ കോൺഷ്യസ്നെസ് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം അത് നമ്മൾ ആസ് എ തേർഡ് പേഴ്സൺ പറയുമ്പോൾ അതിൽ ബയസ്നെസ് ഉണ്ടാവാം എന്നുള്ളതാണ് ഞാനിന്ന് കേട്ട കാര്യം. പക്ഷേ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഈ ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് നമ്മുടെ മെൻ്റൽ പ്രോസസ്സുകളെയും നമ്മുടെ ഫിസിക്കൽ ആക്ഷനെയും കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്രയും നമ്മൾ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും ചില കേസുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിന് ഓപ്പോസിറ്റായിട്ടായിരിക്കും നമ്മൾ പ്രവൃത്തിയിൽ വരുമ്പോൾ ചെയ്യുന്നത്. മനസ്സിൽ നിന്ന് ഉദ്ദേശിച്ച് നമ്മുടെ കോൺഷ്യസ്ലി നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ. സേ ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയാം നമ്മളോട് തന്നെ, ഞാനിന്ന് ഡയറ്റില്ല, ഞാനിന്ന് ഫുഡൊന്നും അധികം കഴിക്കത്തില്ല, ഓക്കെ, ഞാൻ ജങ്ക് ഫുഡ് കഴിക്കത്തില്ല എന്ന് പറയുമ്പം നമുക്കത് ചെയ്യാനുള്ള ചാൻസ് കൂടുകയും ചെയ്യാറുണ്ട്, അല്ലേ? ചില കേസുകളിൽ നമ്മൾ പറയുകയാണ്, ഒരു കോഫി കപ്പ് എടുത്തിട്ട് നമ്മൾ പറയുക ഇതിപ്പോൾ താഴെ വീണു, അങ്ങനെ നമ്മൾ പറയുമ്പം അതിനുള്ള ചാൻസും ഉണ്ട്. അപ്പം ഇങ്ങനെ എഫേർട്ട് വേണ്ട കാര്യങ്ങളുണ്ട്. ചുമ്മാ വിചാരിച്ചാൽ പോരാ. ഓട്ടോമാറ്റിക്കലി നമ്മൾ വിചാരിക്കും നമുക്ക് പറ്റും, ഓട്ടോമാറ്റിക് പ്രോസസ്സിങ് ആണെന്ന്. പക്ഷേ കൺട്രോൾ പ്രോസസ്സിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ എഫേർട്ടും വേണം, നല്ല തറോ കോൺസെൻട്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എഫക്റ്റ് വെച്ചാലേ നമുക്ക് ഇത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതാണ് കൺട്രോൾ പ്രോസസ്സിങ്ങിൽ വരുന്നത്. ഈ എഫേർട്ടിലി നമ്മളെ അത് ചെയ്യാൻ സഹായിക്കുന്നത്. അതായത് ഇപ്പം കോഫീൻ്റെ കേസിൽ വീഴരുത് എന്ന് പറഞ്ഞ് നമ്മൾ വീഴാതിരിക്കണമെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സ്. ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മെൻ്റൽ കണ്ടൻസിനെ സെർച്ച് ചെയ്ത്, അതായത് കോഫി താഴെ വീഴരുത് എന്ന് വിചാരിക്കുന്നു, അതിന് ഹെൽപ്പ് ചെയ്യുന്നത്, കോഫി താഴെ വീഴാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫിനോമിനൻ. അതുപോലെ തന്നെ ഐറോണിക് മോണിറ്ററിംഗ് പ്രോസസ്സ് ഉണ്ട്. ഐറോണിക് മോണിറ്ററിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് കുറച്ചുകൂടെ ലെസ് ഡിമാൻഡിങ് ആയിരിക്കും. എന്ന് വെച്ചാൽ
അൺകോൺഷ്യസ്ലി നടക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് കോൺഷ്യസ്ലി ഗൈഡഡ് ആണ്. ഓക്കെ, നമ്മളെ കോൺഷ്യസ്ലി ഗൈഡ് ചെയ്യുകയാണ് ഇത് താഴെ വീഴാതിരിക്കാൻ, സ്പില്ല് ചെയ്യാതിരിക്കാൻ. അതിന് കൺട്രോൾ പ്രോസസ്സിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സ് വർക്ക് ചെയ്യുന്നത്. ഐറോണിക് മോണിറ്ററിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെൻ്റൽ കണ്ടൻസിനെ സെർച്ച് ചെയ്തിട്ട് തന്നെ, പക്ഷേ ഫെയിലിയറിനെ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ, ഫെയിലിയർ ട്രിഗർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ ബിഹേവ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇറ്റ്സ് അൺകോൺഷ്യസ് എന്ന് പറയാം. അൺകോൺഷ്യസ് ആണ്, ലെസ് ഡിമാൻഡിങ് ആണ്, ഓട്ടോമാറ്റിക് പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, ശരിക്കും ഇത് രണ്ടും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത് മിക്ക കേസുകളിലും. അതിലൊരെണ്ണം നമ്മളെ മൈൻഡിൽ എന്താണോ കീപ്പ് ചെയ്യേണ്ടതെന്ന് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് മറ്റേതെന്ന് പറയുന്നത് നമ്മുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള തോട്ട്സുകളെ നമ്മുടെ കോൺഷ്യസ്നെസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഒരു സ്റ്റുഡൻറ്റ് വന്നിരിക്കുന്നു, പക്ഷേ എൻ്റെ ഫോക്കസ് ഇവിടെയാണ് അല്ലേ, ഈ പഠിപ്പിക്കലിലാണ്. അപ്പം എന്നെ ആ സ്റ്റുഡൻറ്റിനെ അവോയ്ഡ് ചെയ്യാൻ സഹായിക്കണം, അതിനെ ബേസ് ചെയ്തുള്ള തോട്ട്സ് ഒഴിവാക്കാൻ സഹായിക്കുന്നതും, അതുപോലെ എന്താണ് ഞാൻ പറയേണ്ടത് എന്ന് എന്നെ അവെയർ ആക്കുന്നതും ഒരുമിച്ചാണ് വരുന്നത്. അതാണ് ഐറോണിക് മോണിറ്ററിങ്ങിൻ്റെയും ഇൻറ്റൻഷണൽ ഓപ്പറേറ്റിംഗ് പ്രോസസ്സിൻ്റെയും ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ഓട്ടോമാറ്റിക് പ്രോസസ്സ് എന്ന് പറയുന്നത് റാപ്പിഡ് ആയിരിക്കും, എഫിഷ്യൻ്റ് ആയിരിക്കും. ഓക്കെ, പക്ഷേ ഇൻഫ്ലെക്സിബിളായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഓട്ടോമാറ്റിക് ആണെന്നുള്ളത് ഓർത്താൽ മതി. അപ്പം കൺട്രോൾ പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് സ്ലോവർ ആയിരിക്കും, പക്ഷേ കുറച്ചുകൂടെ ഫ്ലെക്സിബിളും ചേഞ്ചിന് ഓപ്പൺ ആയിരിക്കും, ചേഞ്ചസിന് റെഡി ആയിട്ടിരിക്കുന്നവരായിരിക്കും. പക്ഷേ രണ്ടും നമുക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഓക്കെ, രണ്ടിനും റോളുണ്ട്. നമ്മുടെ ഇൻഫർമേഷൻസ് ഡീൽ ചെയ്യാനും, നമ്മുടെ എക്സ്റ്റേണൽ വേൾഡുമായിട്ടുള്ള ഇൻഫർമേഷൻസ് ഡീൽ ചെയ്യാൻ, അതിനാണല്ലോ കോൺഷ്യസ്നസ് എന്ന് വിളിക്കുന്നത്. അപ്പം രണ്ടും ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കീ ടേംസാണ്. എന്തൊക്കെയായിരുന്നു? ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്ങും അതുപോലെ തന്നെ കൺട്രോൾ പ്രോസസ്സിങ്ങും. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേക്കിംഗ് സ്റ്റേറ്റിലുണ്ടാകുന്ന നമ്മുടെ ഒരു കോൺഷ്യസ് മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് നമുക്കറിയാവുന്നൊരു പാർട്ട് ഓഫ് ഏരിയയും കൂടെ നമുക്ക് നോക്കാം. സെൽഫ് അവെയർനെസ് എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളെല്ലാവർക്കും അറിയാം എന്താ സെൽഫ് അവെയർനെസ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഒരു കണ്ണാടിയിലൂടെ പാസ് ചെയ്യുമ്പം ഞാൻ പെട്ടെന്ന് നോക്കുന്നു, ഞാൻ എൻ്റെ മുടി ചെയ്യുന്നു, എൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ ശരിയാക്കുന്നു, ഡക്ക് ചെയ്യുന്നു ഒന്നുകൂടെ പ്രോപ്പറായിട്ട്. ഇതെന്താ ഇവിടെ കാണിക്കുന്നത്? ഞാൻ മിററിന് എത്തുന്നതിന് മുമ്പ് ഞാൻ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ പെട്ടെന്ന് ഞാൻ എന്നെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഗ്ലാസ്സിലെത്തിയപ്പോഴത്തേക്കാണ് എൻ്റെ ഫോക്കസ് അങ്ങോട്ട് മാറിയത്. അപ്പം സൈക്കോളജിസ്റ്റ് ഇതിനെയാണ് സെൽഫ് അവെയർനെസ് എന്ന് വിളിക്കുന്നത്. അതായത് എ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ഇൻ വിച്ച് വി ഫോക്കസ് അവർ അറ്റൻഷൻ ഇൻവേർഡ് ഓർ അപ്പോൺ അവർ സെൽഫ്സ്. അപ്പോൾ സെൽഫ് അവെയർനെസ് എന്ന് പറയുന്നത് ഒരു കോൺഷ്യസ്നെസ് സ്റ്റേറ്റാണ്. വേറെന്ത്? നമ്മളെ തന്നെ നോക്കുക. അത് ഫിസിക്കലി ആവാം, ഇൻസൈഡും ആവാം, അതെന്തും ആവാം. ഓക്കെ, ഇതിന് ഈ സെൽഫ് അവെയർനെസ്സിലോട്ട് എത്തുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും അതുപോലെ വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള എഫക്ട്സ് ഉണ്ട്. നമുക്ക് നോക്കാം. ഇത് സെൽഫ് അവെയർനെസ് എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആവാം, അറ്റ് ദ സെയിം ടൈം നല്ലതും ആവാം. ഞാൻ ഡേഞ്ചറസ് ആവാൻ എന്ന് പറയാൻ കാരണം ഇതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിൾ എന്ന് പറയാം. ചില സമയത്ത് ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്ന ആളാണ്. അപ്പം ക്രിക്കറ്റ് ടീമിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്യുന്നത്, ഇത് ക്രിക്കറ്റിൻ്റെ കേസിൽ മാത്രമല്ല, അപ്പോൾ എന്താണേലും, പാട്ടിൻ്റെ കേസിലാണേലും ഫുട്ബോളാണെങ്കിലും ഏതാണേലും, നമ്മളൊരാൾ ശ്രദ്ധിക്കുക എന്നറിയുമ്പം നമ്മുടെ ശ്രദ്ധ നമ്മളിലോട്ടാവും. നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്, ഒരാൾ നമ്മൾ ശ്രദ്ധിക്കുന്നു, അപ്പോഴത്തേക്കും നമ്മുടെ ഫോക്കസ് സെൽഫ് അവെയർനെസ്സിലോട്ടാവും. അതായത് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നത്, എന്നെ എങ്ങനെയാണ് ഞാൻ അവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഓക്കെ, എങ്ങനെ ഫീൽ ചെയ്യണം, എങ്ങനെ തിങ്ക് ചെയ്യണം, എങ്ങനെ പെർഫോം ചെയ്യണം, ഏറ്റവും ഐഡിയലായിട്ട് ഞാൻ എങ്ങനെ പ്രസൻറ്റ് ചെയ്താൽ അയാൾക്ക് എന്നെ ഇതാക്കുക, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ വരുന്ന പ്രോസസ്സുകളാണ്. ഓക്കെ, സെൽഫ് അവെയർനെസ് വന്നു കഴിയുമ്പം ഇതൊക്കെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അതെൻ്റെ കളീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് ബാഡ് വേ ആയിട്ട്. ആൾക്കാരില്ലാത്തപ്പോഴായിരിക്കും ഞാൻ നല്ലോണം കളിക്കുന്നത്, എസ്പെഷ്യലി വെൻ ഇറ്റ് കംസ് ടു സ്പോർട്സ് ആൻഡ് ആർട്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി കാണാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. നിങ്ങൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നു, നല്ലോണം എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും മിസ്സ് വന്നിട്ട് അടുത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ കോൺസെൻട്രേഷനും നമ്മളപ്പോൾ സെൽഫ് അവെയർ ആവുന്നു. ഇറ്റ് ക്യാൻ ബി ഡേഞ്ചറസ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇഫ് ദ ഗ്യാപ്പ് ബിറ്റ്വീൻ റിയാലിറ്റി ആൻഡ് അവർ സ്റ്റാൻഡേർഡ്സ് ഇസ് സ്മോൾ, ഇത് വലിയ പ്രശ്നമാവത്തില്ല. ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ റിയാലിറ്റിയും നമ്മുടെ സ്റ്റാൻഡേർഡും നമ്മുടെ സ്കിൽ എന്താണോ അതും തമ്മിലുള്ള ഗ്യാപ്പ്
സ്മോൾ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഗ്യാപ്പ് വലുതാണ്. കഴിവില്ല, എന്നിട്ടും സെൽഫ് അവെയർനെസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് പറ്റും? അത് നാണം കെടാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ? പല കേസുകളും ഈ സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. ഭയങ്കര സെൽഫ് അവെയർ ആയിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ. ഓക്കെ, നമുക്ക് ഇങ്ങനത്തെ കേസുകളിൽ 2 ഓപ്ഷൻസ് ഉണ്ട്. എങ്ങനെയാണ് നമുക്കിത് മാറ്റാൻ പറ്റുക? ഒരു ഓപ്ഷൻ പറയുന്നത് ഷേപ്പ് അപ്പ് ചെയ്യാം. നമ്മുടെ തോട്ട്സിനെ തന്നെ മാറ്റി നമ്മുടെ ഗോൾസ് ഏതാണോ അതിലോട്ട് ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ പാടാനാണ്, ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുന്നു, പേടിയായിട്ടിരിക്കുകയാണ്, സെൽഫ് അവെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? പെട്ടെന്ന് നമ്മൾ തോട്ട്സ് മാറ്റിയിട്ട് നമ്മുടെ പാട്ടിൽ ശ്രദ്ധിക്കാം. പിന്നെ അതിനാണ് ഷേപ്പ് അപ്പ് എന്ന് പറയുന്നത്. മറ്റൊരെണ്ണം ഷിപ്പ് ഔട്ട് എന്ന് പറയും. എങ്ങനെയാലും സെൽഫ് അവെയർനെസ്സിൽ നിന്ന് തന്നെ മാറുക അറ്റ് ദ ഫസ്റ്റ് ഇൻസ്റ്റൻസ്. ഓക്കെ, പക്ഷേ സെൽഫ് അവെയർനെസ് വേണോ എന്ന് ചോദിച്ചാൽ വേണം. പല കേസുകളിലും നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സേ ഫോർ എക്സാമ്പിൾ, നമ്മളെ ഓർത്തില്ലെങ്കിൽ, നമ്മൾ ആരാണെന്നുള്ളൊരു റിയലൈസേഷൻ ഇല്ലെങ്കിലാണ് നമ്മൾ പല മിസ്ചീവിയസ് ബിഹേവിയർ, ഇപ്പോൾ ആൽക്കഹോൾ കുടിക്കാനും, എന്നുവെച്ചാൽ ആൽക്കഹോൾ കുടിക്കുന്നതല്ല, ഭയങ്കരമായിട്ടും അത് അഡിക്റ്റ് ആവാനുള്ള ചാൻസ്, അതുപോലെ ബിഞ്ച് ഈറ്റിങ്ങിനുള്ള ചാൻസ്, നമ്മുടെ ഇൻഅപ്രോപ്രിയേറ്റ് ബിഹേവിയേഴ്സൊക്കെ കൂടാനുള്ള ചാൻസ് നമുക്ക് സെൽഫ് അവെയർനെസ് കുറയുമ്പോഴാണ്. അതും വേണം അല്ലേ? അപ്പോൾ അതിനൊരു മോഡറേറ്റ് ലെവലിൽ വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കോൺഷ്യസ്നെസ്സുമായിട്ട് റിലേറ്റ് ചെയ്യാം. അതുകൊണ്ട് നമ്മളിങ്ങനെ പറയുന്നത്, ചില പാരൻസ് മക്കളോട് പറയും, ആർ യു ഈവൻ അവെയർ ഓഫ് യുവർ സെൽഫ്, ആർ യു കോൺഷ്യസ്, താൻ ഈ ലോകത്ത് തന്നെയാണോ ജീവിക്കുന്നത് എന്ന് പറയുന്നില്ലേ? അത് ചിലപ്പം ഇതിനെ ബേസ് ചെയ്തിട്ടാവും. നമ്മുടെ സെൽഫ് അവെയർനെസ്സും നമ്മുടെ ബിഹേവിയേഴ്സുമായിട്ടെല്ലാം കോറിലേറ്റഡ് ആവും. മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മൂഡാണ് അല്ലേ? നമ്മുടെ മൂഡ് എങ്ങനെ ഇരിക്കുന്നു എന്നനുസരിച്ചും നമുക്ക് നമ്മുടെ എഫക്റ്റീവ് സ്റ്റേറ്റിനെ പറയാം. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, പല സ്റ്റഡീസും ഇത് പ്രൂവ് ചെയ്യുന്നുമുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നതും അല്ലെങ്കിൽ ഓവർ തിങ്കിങ് എന്ന് നമ്മൾ പറയും, നമ്മളെ അറ്റൻഡ് ചെയ്യുന്നത്, സെൽഫ് അവെയർ ആയിരിക്കും നമുക്ക് നെഗറ്റീവ് മൂഡുള്ളപ്പോഴാണ് ദാൻ ദ പോസിറ്റീവ് വൺ ആകുമ്പം നമുക്കിതിനൊന്നും സമയമില്ല ബേസിക്കലി. അതുകൊണ്ടായിരിക്കും നമ്മൾ ഓവർ തിങ്ക് ചെയ്യാത്തത്. അപ്പം പുതിയ സ്റ്റഡീസ് ഇതിനെ കുറച്ചുകൂടെ ഇൻറ്റൻസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ചില മൂഡുകൾ, അത് സാഡ്നെസ്സും ഒക്കെയാണ്, കണ്ടൻമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും നമ്മളെക്കുറിച്ച് തന്നെ, എന്തുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അതേസമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് ദേഷ്യവും അല്ലെങ്കിൽ ത്രിൽഡൊക്കെ ആയിരിക്കുമ്പം നമ്മൾ മറ്റേ വ്യക്തിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത് ഇല്ലേ? കാരണം ആങ്കർ എന്ന് പറയുന്നത് മോസ്റ്റ്ലി ഫോക്കസ്ഡ് ഓൺ സം വൺ അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻ, നമ്മൾ ഏതെങ്കിലും ഇറിറ്റേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഫീലിങ്സ് എക്സ്പീരിയൻസ് ചെയ്യുമ്പം നമ്മൾ മറ്റേ ആ വ്യക്തിയായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം എപ്പോഴും നമുക്ക് നെഗറ്റീവ് മൂഡിൻ്റെ മാത്രം പറയാൻ പറ്റത്തില്ല. ചില കേസുകളിൽ ഇതുപോലെ പേഴ്സണെ ബേസ് ചെയ്തിട്ടാവും, സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടും ആവും. അതാണ് പുതിയ സ്റ്റഡീസും പറയുന്നത്. അപ്പം ഇതിനെ ടേം ചെയ്തിട്ടൊക്കെയുണ്ട്. ഇപ്പം ഗ്രീൻ ആൻഡ് സെഡിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇതിനെ പറഞ്ഞേക്കുന്നത്, ചില ആൾക്കാരുണ്ട് സെൽഫ് അവെയറായിട്ട് അവരുടെ തന്നെ ഇന്നർ തോട്ട്സിനെയും ഫീലിങ്സിനെയും അവെയറായിട്ടുള്ളവരെയാണ് പ്രൈവറ്റ് സെൽഫ് കോൺഷ്യസ്നെസ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളവർ എപ്പോഴും അങ്ങനെയാണെന്നല്ല, അങ്ങനത്തെ മൂഡിനെ ബേസ് ചെയ്തിട്ടും സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടും അവർക്ക് സെൽഫ് അവെയർനെസ് സോഷ്യലി ഓറിയൻറ്റഡ് ആകുമ്പം അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ചില കേസുകളിൽ ഇതാണ് നമ്മൾ കൂടുതലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ചില കേസുകളിൽ നമുക്ക് ഇങ്ങനെ പറയാം, നമ്മുടെ പബ്ലിക് ഇമേജിനെ നമ്മൾ ഒരുപാട് ഫോക്കസ് ചെയ്യുന്ന സെൽഫ് അവെയർനെസ് ഉണ്ട് അല്ലേ? സെൽഫ് കോൺഷ്യസ്നെസ് ഉണ്ട്. അതിനെയാണ് പബ്ലിക് സെൽഫ് കോൺഷ്യസ്നെസ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ, നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അപ്പിയർ ചെയ്യുന്നത് എന്നുള്ള ചിന്തകളൊക്കെ, അതിനാണ് പബ്ലിക് സെൽഫ് കോൺഷ്യസ്നെസ് എന്ന് വിളിക്കുന്നത്. ഈ പറഞ്ഞ സെൽഫ് അവെയർനെസ്സും സെൽഫ് കോൺഷ്യസൊക്കെ ഭയങ്കര സബ്ജക്റ്റീവാണ്. നമുക്ക് ഇൻഡിവിജ്വൽ ഡിഫറൻസിനെ ബേസ് ചെയ്തിട്ട് നമുക്കിതിനെയൊക്കെ സ്റ്റഡി ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും ജനറലി നമുക്കത് ഒന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു ഇമേജ് കാണിക്കാം. ഈ ബാരൻ്റെ തന്നെ ടെക്സ്റ്റിൽ 134th പേജിലുണ്ട്. ഇതൊരു എങ്ങനെയാണ് സെൽഫ് അവെയർനെസ് നമ്മുടെ എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ടേബിളാണ്. ഇത് കണ്ടോ പറയാൻ പറ്റും. ഇതൊക്കെയാണ് വെയ്ക്കിംഗ് സ്റ്റേറ്റിൽ പറയുന്നത്. നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാൻ പോകുന്നത് സ്ലീപ്പിനെ കുറിച്ചാണ്. ഐ ലവ് ദാറ്റ് ടോപ്പിക്. ഇതിലാരെങ്കിലും ഉണ്ടാവും സ്ലീപ്പിനെ അത്രയും ഇഷ്ടപ്പെടുന്നവരുണ്ടോ? ഞാനങ്ങനെ ഒരാളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നാളെ പറയാൻ പോകുന്നത്. സ്ലീപ്പ് എന്താണ്? അതൊരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് തന്നെയാണ്. അതിൻ്റെ സൈക്കിൾ എങ്ങനെയാണ് പോകുന്നത്, അതിന് കുറച്ചിട്ട് സൈക്കിളുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത് പല തിയറീനെ ബേസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ, ഇറ്റ്സ് ക്ലിയർ. താങ്ക് യു.